ഹലോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കംപ്രസേഴ്സിനെ കുറിച്ചാണ് പഠിച്ചത്. അപ്പോൾ സെക്കൻഡ് മൊഡ്യൂളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സെക്കൻഡ് മൊഡ്യൂളിൽ നമുക്ക് വരുന്നത് വേപ്പർ അബ്സോർപ്ഷൻ സിസ്റ്റം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അതേപോലെ വേറെ വരുന്ന ഭാഗങ്ങളെന്ന് പറയുന്നത് വേപ്പർ കംപ്രഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമായി വരുന്ന കംപ്രസർ, കണ്ടൻസർ, ഇവാപ്പറേറ്റർ, എക്സ്പാൻഷൻ ഡിവൈസ് തുടങ്ങിയവയുടെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി തുടർന്നുള്ള വേപ്പർ അബ്സോർപ്ഷൻ സിസ്റ്റത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ കംപ്രസേഴ്സിനെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് കണ്ടൻസർ എന്ന് പറയുന്ന ഒരു ഭാഗത്തിനെ കുറിച്ചാണ്. അപ്പോൾ വേപ്പർ കംപ്രഷൻ സിസ്റ്റത്തിൽ നമുക്കറിയാം കംപ്രസർ, കണ്ടൻസർ, എക്സ്പാൻഷൻ ഡിവൈസ് ആൻഡ് ഇവാപ്പറേറ്റർ, ഇങ്ങനെ 4 ഭാഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. കംപ്രസർ, കണ്ടൻസർ, എക്സ്പാൻഷൻ ഡിവൈസ് ആൻഡ് ഇവാപ്പറേറ്റർ. ഇതിൽ ഇവാപ്പറേറ്റർ എന്ന് പറയുന്നതാണ് നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ അല്ലെങ്കിൽ എ സിയുടെ ഒക്കെ തണുപ്പുണ്ടാക്കുന്ന ഭാഗം. കംപ്രസർ എന്ന് പറയുന്നത് ഇതിനകത്തുള്ള റെഫ്രിജറൻറ്റിനെ കംപ്രസ് ചെയ്യുന്നതാണ്, മെഷീനാണ്. കംപ്രസറിൽ നിന്ന് കംപ്രസ് ചെയ്ത് വരുന്ന ഈ പറയുന്ന റെഫ്രിജറൻറ്റ് നേരെ പോകുന്നത് കണ്ടൻസറിലേക്കാണ്. അപ്പോൾ കണ്ടൻസറിൽ വെച്ച് ഇത് ലിക്വിഡ് ഫോമിലേക്ക്, ലിക്വിഡ് റെഫ്രിജറൻ്റായിട്ട് മാറും. കംപ്രസറിൽ നിന്ന് വരുന്നത് വേപ്പർ സ്റ്റേറ്റിലുള്ളതാണ്. ഹൈ പ്രഷർ വേപ്പർ റെഫ്രിജറൻറ്റ് കണ്ടൻസറിലെത്തി അവിടെ വെച്ച് ഈ വേപ്പർ ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുന്നു. അപ്പോൾ അത് കുറേ ഹീറ്റ് പുറത്തേക്ക് വിടും, എന്നിട്ടാണത് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുന്നത്. എന്നതിന് ശേഷം ആ ലിക്വിഡ് റെഫ്രിജറൻ്റാണ് എക്സ്പാൻഷൻ ഡിവൈസിൽ പോയി എക്സ്പാൻഡ് ചെയ്ത് നേരെ വീണ്ടും ഇവാപ്പറേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ആ വർക്കിംഗ്. അത് നിങ്ങൾക്കറിയാം, നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിൽ അതിൻ്റെ ക്ലാസ്സുകളിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫസ്റ്റ് മൊഡ്യൂളിലെ വീഡിയോസ് എടുത്തൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കാം. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് കണ്ടൻസറിനെ കുറിച്ചാണ്. കംപ്രസർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. കംപ്രസർ കഴിഞ്ഞാൽ കംപ്രസറിൽ നിന്നുള്ള ഹൈ പ്രഷർ വേപ്പർ റെഫ്രിജറൻറ്റ് നേരെ എത്തിച്ചേരുന്നത് കണ്ടൻസറിലാണ്. അപ്പോൾ കണ്ടൻസറിൽ വെച്ച് അത് ഈ റെഫ്രിജറൻറ്റിൽ നിന്നുള്ള കുറേ ഹീറ്റ് പുറത്തേക്ക് പോവുകയും അങ്ങനെ ഈ റെഫ്രിജറൻറ്റ് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ കണ്ടൻസേഷൻ സംഭവിക്കുന്നു. അങ്ങനെ ലിക്വിഡ് റെഫ്രിജറൻ്റായിട്ട് മാറുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ ഇനി പറയാൻ പോകുന്നത് എന്തൊക്കെ തരത്തിലുള്ള കണ്ടൻസേഴ്സ് ഉണ്ട്, അതിൻ്റെ ക്ലാസിഫിക്കേഷനും അതിൻ്റെ വർക്കിങ്ങും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് അത് എന്തൊക്കെയാണെന്ന് നോക്കാം. Condensers. In a typical refrigerant condenser, the refrigerant enters the condenser in a superheated state. It is first desuperheated and then condensed by rejecting heat to an external medium. The refrigerant may leave the condenser as a saturated or subcooled liquid depending upon the temperature of the external medium and design of the condenser. അപ്പോൾ നമ്മൾ കണ്ടൻസറിൻ്റെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ തൊട്ട് നേരത്തെ സംസാരിച്ചു. ഇതിൽ കുറച്ചുകൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ നോക്കുക, ഇതിലെന്താ പറയുന്നത്? റെഫ്രിജറൻറ്റ് എൻറ്റേഴ്സ് ദ കണ്ടൻസർ ഇൻ എ സൂപ്പർ ഹീറ്റഡ് സ്റ്റേറ്റ് ഇൻ എ ടിപ്പിക്കൽ റെഫ്രിജറൻറ്റ് കണ്ടൻസർ. സാധാരണ ഒരു സൂപ്പർ ഹീറ്റഡ് സ്റ്റേറ്റിലാണ് ഇതിനകത്തേക്ക്, കണ്ടൻസറിനകത്തേക്ക് വേപ്പർ റെഫ്രിജറൻറ്റ് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സൂപ്പർ ഹീറ്റഡ് ആവണം നിർബന്ധമൊന്നുമില്ല, ഒരു സാച്ചുറേറ്റഡ് കണ്ടീഷനിലായാലും മതി. സൂപ്പർ ഹീറ്റഡും സാച്ചുറേറ്റഡ് ഒക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ അറിയാമെന്ന് വിചാരിക്കുന്നു. സൂപ്പർ ഹീറ്റഡ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഉയർന്ന ടെമ്പറേച്ചർ എന്നുള്ളത് അറിയാത്തവർ മനസ്സിലാക്കാം. അപ്പോൾ ഇറ്റ് ഈസ് ഫസ്റ്റ് സൂപ്പർ ഹീറ്റഡ്. അപ്പോൾ ആദ്യം അതിൻ്റെ സൂപ്പർ ഹീറ്റ് എന്ന് പറഞ്ഞാൽ ഉയർന്ന ടെമ്പറേച്ചർ കുറയ്ക്കുന്നു. ദെൻ കണ്ടൻസ്ഡ് ബൈ റിജക്റ്റിംഗ് ഹീറ്റ് ടു ആൻ എക്സ്റ്റേണൽ മീഡിയം. അപ്പോൾ ആ സൂപ്പർ ഹീറ്റ് എന്ന് പറയുന്ന ഹീറ്റ് ഒഴിവാക്കിയതിന് ശേഷം ഇതിനെന്ത് ചെയ്യുന്നു? ഇതിനെ കണ്ടൻസ് ചെയ്യിപ്പിക്കുന്നു. എങ്ങനെ കണ്ടൻസ് ചെയ്യിപ്പിക്കുന്നത്? തണുപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹീറ്റ് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എവിടേക്കാണ് ഹീറ്റ് റിമൂവ് ചെയ്യുന്നത്? ഹീറ്റ് ഈസ് റിജക്റ്റഡ് ടു ആൻ എക്സ്റ്റേണൽ മീഡിയം. അപ്പോൾ എക്സ്റ്റേണൽ മീഡിയം എന്ന് പറയുമ്പോൾ അത് എയർ ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കൂളിങ്ങിന് വേണ്ടിയിട്ടുള്ള ലിക്വിഡ്സ് ആവാം, വെള്ളം പോലെയുള്ള കൂളിംഗ് വാട്ടറൊക്കെ ആയിരിക്കാം. ദ റെഫ്രിജറൻറ്റ് മേ ലീവ് ദ കണ്ടൻസർ ആസ് എ സാച്ചുറേറ്റഡ് ഓർ സബ് കൂൾഡ് ലിക്വിഡ്. അപ്പോൾ ഈ ലിക്വിഡ് കണ്ടൻസറിൽ വെച്ച് ജസ്റ്റ് എന്താ പറയുക, ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറി എന്നുള്ളത് കൂടാതെ വേണമെങ്കിൽ ആ ലിക്വിഡ് ഒന്ന് ഒരു കോൾഡ് കണ്ടീഷൻ, ഒന്ന് സബ് കൂളിംഗ് നടന്നിട്ടുള്ള ഒരു കണ്ടീഷനിൽ കൂടി ആവാം വേണമെങ്കിൽ. നിർബന്ധമൊന്നുമില്ല, പക്ഷേ അങ്ങനെ ആവാം വേണമെങ്കിൽ.
depending upon the temperature of the external medium and design of the condenser. Okay, അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് ആദ്യം പറയാനുള്ളത്. അടുത്തത് classification of condensers. Classification of condensers. Based on the external fluid, condensers can be classified as air-cooled condensers, water-cooled condensers, and evaporative condensers. Air-cooled, water-cooled, and evaporative condensers. അത് ഏത് ഫ്ലൂയിഡ് ഉപയോഗിച്ചാണ് ഇതിനെ തണുപ്പിക്കുന്നതിനനുസരിച്ചിട്ടാണ്. എയർ-കൂൾഡ് കണ്ടൻസേഴ്സ്. അപ്പോൾ എയർ-കൂൾഡ് കണ്ടൻസേഴ്സ് എന്ന് പറയുന്നത്, as the name implies, in an air-cooled condenser, air is the external fluid. അല്ലെങ്കിൽ that is the refrigerant rejects heat to air flowing over the condenser. Air-cooled condensers can be further classified into natural convection type or forced convection type. അപ്പോൾ ഇതിൽ എയർ കൂൾഡ് എന്ന് പറയുമ്പോൾ എയർ ഉപയോഗിച്ച് തണുപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഇതിനെ തന്നെ രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം. ഒന്ന് നാച്ചുറൽ കൺവെക്ഷൻ ആവാം, അല്ലെങ്കിൽ ഫോഴ്സ്ഡ് കൺവെക്ഷൻ ആവാം. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇവിടെ 2-3 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫോഴ്സ്ഡ് കൺവെക്ഷൻ അല്ലെങ്കിൽ വാൾ മൗണ്ടഡ് ഹാങ്ങിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തരത്തിലുള്ള കണ്ടൻസറുകളാണ്. ഈ തരത്തിലുള്ള കണ്ടൻസർ നിങ്ങൾ ഒരു പക്ഷേ കാണുന്നത് നമ്മളുടെ എയർ കണ്ടീഷൻ ചെയ്ത റൂമുകളുടെയൊക്കെ പിൻഭാഗത്ത് ഇതേപോലത്തെ ഒരു ഭാഗം കാണാം. അവിടെ ഒരു ഫാനൊക്കെ വെച്ചിട്ടുള്ള ചൂട് പുറത്തേക്ക് വരുന്ന ഒരു ഭാഗം കാണാം. അതാണ് ഫോഴ്സ്ഡ് കൺവെക്ഷൻ ഉദാഹരണം. അടുത്ത നാച്ചുറൽ കൺവെക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചിത്രം കാണാം. അതൊരു ഫ്രിഡ്ജിൻ്റെ ബാക്കിലുള്ള ഭാഗമാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളിലേക്ക് വീട്ടിലുള്ള ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ ചിലപ്പോൾ ഇതേപോലുള്ള ഒരു ട്യൂബ് ഇങ്ങനെ വളച്ച് വെച്ചിരിക്കുന്ന പോലെയുള്ളൊരു ഭാഗം കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണുന്ന പോലെയല്ലേ. അപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ചൂട് അനുഭവപ്പെടും. അപ്പോൾ അതവിടെയാണ് അതിൻ്റെ കണ്ടൻസറിൻ്റെ സ്ഥാനം. അപ്പോൾ ഈ കണ്ടൻസറിൽ എന്താ സംഭവിക്കുന്നത്? നാച്ചുറൽ കൺവെക്ഷനാണ്. അവിടെ ഫാനോ കാര്യങ്ങളൊന്നുമില്ല. നാച്ചുറലായിട്ടുള്ള എയർ സർക്കുലേഷൻ വഴിയാണ്, അല്ലെങ്കിൽ എയർ മൂവ്മെൻറ്റ് വഴിയാണ് അവിടെ കണ്ടൻസേഷൻ സംഭവിക്കുന്നത്. പിന്നെ വേറൊരു ഡിസൈനാണ് താഴത്ത് കൊടുത്തിരിക്കുന്നത്. റൂഫ് ടോപ്പ് അല്ലെങ്കിൽ ഫ്ലോർ മൗണ്ടഡ് ഫോഴ്സ്ഡ് കൺവെക്ഷൻ. നേരത്തെ കാണിച്ച് വാൾ മൗണ്ടിങ് ആയിരുന്നു, അല്ലെങ്കിൽ ഹാങ്ങിങ് ടൈപ്പ് ആയിരുന്നു ഫോഴ്സ്ഡ് കൺവെക്ഷൻ്റെ മുകളിലുള്ള ചിത്രം. താഴത്തുള്ളത് നമുക്ക് ഫ്ലോർ മൗണ്ടഡ്, നിലത്ത് വയ്ക്കാം, അതല്ലെങ്കിൽ റൂഫ് ടോപ്പിൽ വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൽ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു മെക്കാനിക്കൽ ഹെൽപ്പ് അല്ലെങ്കിൽ ഒരു മെക്കാനിക്കൽ ഡിവൈസ് ഉപയോഗിച്ച് നമ്മൾ ഈ കൂളിംഗ് റേറ്റ് കൂട്ടുകയാണ്, അല്ലെങ്കിൽ കണ്ടൻസറിനെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളതിനെ ഫോഴ്സ്ഡ് കൺവെക്ഷൻ എന്ന് പറയും. പ്രത്യേകിച്ച് അങ്ങനെ ഡിവൈസ് ഒന്നും ഇല്ലെങ്കിൽ അതിനെ നാച്ചുറൽ കൺവെക്ഷൻ എന്ന് പറയും. അടുത്ത് പലതരത്തിലുള്ള എയർ കൂൾഡ് കണ്ടൻസർ ഉണ്ട്. അപ്പോൾ അതിലാദ്യത്തെ ഒന്ന് വയർ ആൻഡ് ട്യൂബ് ടൈപ്പ് കണ്ടൻസർ, അതല്ലെങ്കിൽ വയർ ആൻഡ് ട്യൂബ് ടൈപ്പ് എയർ കൂൾഡ് കണ്ടൻസർ. അപ്പോൾ ഇവിടെ നോക്കാം. ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ജസ്റ്റ് ഒരു ട്യൂബ് ഇങ്ങനെ ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ട്യൂബ് കുറേ മടക്കായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിൽ വെറുതെ ഇത് വെച്ചിരിക്കണം. അപ്പോൾ ഈ തരത്തിലുള്ള കണ്ടൻസറിനെയാണ് നമ്മൾ വയർ ആൻഡ് ട്യൂബ് ടൈപ്പ് എന്ന് പറയുന്നത്. വയർ എന്ന് പറയുന്നത് നോക്കുക, നിങ്ങളതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കായിട്ട് കുറേ ചെറിയ ലൈൻസ് കാണാം. അപ്പോൾ ആ ലൈൻസിനെയാണ് സ്ട്രൈറ്റ് ലൈൻസ്. ആ ലൈൻസ് എന്ന് പറയുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന സംഗതിയാണ്. മാത്രമല്ല ആ ലൈൻസിലാണ് ഈ പറഞ്ഞ ഈ കോയിൽ ഫോമിലിരിക്കുന്ന കട്ടി കൂടിയ ലൈൻ ഇരിക്കുന്നത്. അപ്പോൾ ഈ കട്ടി കൂടിയ സംഗതിയാണ് നിങ്ങൾക്ക് കാണാം റെഫ്രിജറൻറ്റ് ഇൻ, റെഫ്രിജറൻറ്റ് ഔട്ട് എന്നൊക്കെ കാണിച്ചിരിക്കുന്ന ട്യൂബാണത്. വയർ എന്ന് പറയുന്നത് ആ നീളത്തിൽ വെച്ചിരിക്കുന്ന കുത്തനെ വെച്ചിരിക്കുന്ന സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അവിടെ ആ വയറിൻ്റെ 2 പർപ്പസാണ്. ഒന്ന് ഈ പറയുന്ന കോയിൽ ഷേപ്പിനെ അതേപോലെ നിലനിർത്തുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാനുള്ള ഫിന്നായിട്ട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു സർഫസ് ഏരിയ കൂട്ടുന്ന ഒരു എലമെൻ്റായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ വാഹനങ്ങളുടെ കഴിഞ്ഞ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് എയർ കൂൾഡ് എഞ്ചിനിലൊക്കെ പഠിച്ച സമയത്ത് ഫിൻസ് പഠിച്ചിട്ടുണ്ടാകും. നമ്മളുടെ ബൈക്കിൻ്റെയൊക്കെ എഞ്ചിൻ്റെ ചുറ്റുമുള്ള പോലെ ഫിൻസ്. ആ ഫിൻസ് ഉപയോഗിക്കുന്നത് എന്താ പറയുക, സർഫസ് ഏരിയ കൂട്ടാനും ഹീറ്റ് ട്രാൻസ്ഫർ പെട്ടെന്ന് നടക്കാനാണെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ ഇവിടെ വയേഴ്സ് ഉപയോഗിക്കുന്നത് ആ വയറിൻ്റെ ഒരു തരത്തിൽ ചിലപ്പോൾ ഫിന്നായിട്ടുള്ള ഒരു എഫക്റ്റ് കൂടി അതിനുണ്ടാവും. അപ്പോൾ ഇതാണ് ഒരു ഡിസൈൻ. അടുത്തത് വയർ ആൻഡ് ട്യൂബ് ടൈപ്പ് കണ്ടൻസർ, എയർ കൂൾഡ് കണ്ടൻസർ. വയർ ആൻഡ് ട്യൂബ് ടൈപ്പ് കണ്ടൻസർ, ഇത് എയർ കൂൾഡ് കണ്ടൻസറാണ്. ഇത് വീണ്ടും എഴുതിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. തിൻ വയേഴ്സ് ആർ വെൽഡഡ് ടു ദ serpentine tube coil. The wire act like fins for increased heat transfer area. These condensers are used for small capacity refrigeration systems like household refrigerators and freezers.
അടുത്തത് വാട്ടർ കൂൾഡ് കണ്ടൻസേഴ്സ് ആണ്. ഇൻ വാട്ടർ കൂൾഡ് കണ്ടൻസേഴ്സ് വാട്ടർ ഈസ് ദ external fluid. Depending upon the construction, water cooled condensers can be further classified into double pipe or tube-in type, shell and coil type, shell and tube type. ഇത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഡബിൾ പൈപ്പ് ഓർ ട്യൂബ് ഇൻ ട്യൂബ് ടൈപ്പ്. അപ്പോൾ ഇതിൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഒരു ട്യൂബിനകത്തൂടെ വേറൊരു ട്യൂബ് കടത്തിവിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഉള്ളിലുള്ള ട്യൂബിനകത്തൂടെ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ കൂളൻ്റ് ഇൻ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമാണ് ചിത്രത്തിൽ മുകൾ ഭാഗത്തായിട്ട്. അപ്പോൾ ഈ ചിത്രത്തിൽ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കൂളൻ്റ് ഇൻ, ഇവിടെ നോക്കുക, കൂളൻ്റ് ഇൻ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കാണാം. അതേപോലെ ഇവിടെ തന്നെ റെഫ്രിജറൻ്റ് ഇൻ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഭാഗം കാണാം. അപ്പോൾ ഈ കൂളൻ്റ് ഇൻ എന്ന് പറയുന്ന ഉള്ളിൽ പൈപ്പിലൂടെ കൂളൻ്റ് ഇതിന് ഉള്ളിലേക്ക് പോകുന്നു. റെഫ്രിജറൻ്റ് ഇൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തൂടെ റെഫ്രിജറൻ്റ് പോകുന്നു. അപ്പോൾ ഈ ഉള്ളിൽ പോകുന്ന കൂളൻ്റിൻ്റെ ചുറ്റുമായിട്ട് എന്ത് പോകുന്നുണ്ട്? റെഫ്രിജറൻ്റ്. ഉള്ളിലെ പൈപ്പ് കൂടെയാണ് കൂളൻ്റ് പോകുന്നത്, അതിൻ്റെ ചുറ്റുമായിട്ട് റെഫ്രിജറൻറ്റും പോകുന്നു. അപ്പോൾ അതങ്ങനെ പോയി അത് പുറത്തേക്ക് വരുന്ന സമയത്ത് കൂളൻ്റ് ഔട്ട് റെഫ്രിജറൻ്റ് ഔട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കാണാം. അപ്പോൾ ആ ഭാഗത്ത് എത്തുമ്പോഴേക്കും എന്ത് സംഭവിക്കും? ഈ റെഫ്രിജറൻറ്റിലുള്ള ഹീറ്റ് കുറേ ഈ കൂളൻറ്റിലേക്ക് എത്തും. അങ്ങനെ കൂളൻ്റ് ഹോട്ട് കണ്ടീഷനിലേക്ക് മാറും. റെഫ്രിജറൻ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? അത് കണ്ടൻസ് ചെയ്യുകയും ചെയ്യും. കുറേ ഹീറ്റ് ഈ കൂളൻറ്റിലേക്ക് കൊടുത്ത് അത് കണ്ടൻസ് ചെയ്യുകയും ചെയ്യും. ഇത് ഈ കോയിൽ ഷേപ്പിലാക്കി വെച്ചിരിക്കുന്നത്, ഇതിൻ്റെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് ലെങ്ത്ത് വേണം. അപ്പോൾ നമ്മളത് പാക്കിങ്ങിന് അല്ലെങ്കിൽ അതിൻ്റെ പ്ലേസ്മെൻറ്റിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒരു കോയിൽ ഷേപ്പിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത്. ഇനി വേറൊരു കാര്യമുള്ളത്, ഇതിൽ കൂളൻ്റ് ഉള്ളിലൂടെയും റെഫ്രിജറൻ്റ് പുറത്തൂടെ ആയതുകൊണ്ട് ഈ റെഫ്രിജറൻറ്റിലുള്ള ഹീറ്റ് ഉള്ളിൽ കൂടെ പോകുന്ന കൂളൻറ്റിലേക്കും കുറേ പോകും, അതേപോലെ തന്നെ കുറേ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയറിലേക്കും പോകും. കാരണം എന്താ? റെഫ്രിജറൻറ്റിൻ്റെ ട്യൂബാണ് ഏറ്റവും പുറത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് പുറത്ത് അറ്റ്മോസ്ഫിയറിലേക്കും ഹീറ്റ് ലിബറേറ്റ് ചെയ്യാം, അല്ല റിജക്റ്റ് ചെയ്യാം, അതേപോലെ കൂളൻറ്റിലേക്കും ഹീറ്റിനെ റിജക്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് ഡബിൾ പൈപ്പ് ഓർ ട്യൂബ് ഇൻ ട്യൂബ് ടൈപ്പ് കണ്ടൻസർ എന്ന് പറയുന്നത്. ഡബിൾ ട്യൂബ് ഓർ ട്യൂബ് ഇൻ ട്യൂബ് ടൈപ്പ് കണ്ടൻസേഴ്സ്. ഡബിൾ ട്യൂബ് അല്ലെങ്കിൽ ഡബിൾ പൈപ്പ് കണ്ടൻസേഴ്സ് ആർ നോർമലി യൂസ്ഡ് അപ് ടു 10-ton refrigeration capacity. As shown in the figure, in these condensers, the cold water flows through the inner tube while the refrigerant flows through the outer tube. The refrigerant in the annulus rejects a part of its heat to the surroundings by free convection and radiation. അപ്പോൾ ഈ റെഫ്രിജറൻറ്റ് പുറത്തേക്കും ഹീറ്റ് റിജക്റ്റ് ചെയ്യും, അതേപോലെ തന്നെ ഈ കൂളിംഗ് വാട്ടറിലേക്കും ഹീറ്റ് റിജക്റ്റ് ചെയ്യും. ഇതാണ് ഡബിൾ പൈപ്പ് ഓർ ട്യൂബ് ഇൻ ട്യൂബ് ടൈപ്പ് കണ്ടൻസർ എന്ന് പറയുന്നത്. അടുത്തത് ഷെൽ ആൻഡ് കോയിൽ ടൈപ്പാണ്. ഷെൽ ആൻഡ് കോയിൽ ടൈപ്പിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷെൽ അല്ലെങ്കിൽ ഒരു വെസൽ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ, അതിനകത്തൊരു കോയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കോയിലിനകത്തൂടെ കൂളൻ്റ് കടത്തിവിടും. ഇപ്പോൾ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം ഒരു ഷെല്ല് അല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ അല്ലെങ്കിൽ ഒരു വെസൽ, അതിനകത്തൊരു കോയിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ കോയിലിലേക്ക് നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം കൂളൻ്റ് ഇൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൂളൻ്റ് ഇൻ കാണാം. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കൂളൻ്റ് ഔട്ട് കാണാം. അതേപോലെ ചിത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് റെഫ്രിജറൻ്റ് ഇൻ കാണാം. ചിത്രത്തിൻ്റെ താഴ്ഭാഗത്ത് ഈ കോയിലിൻ്റെ പുറത്തേക്ക് റെഫ്രിജറൻ്റ് ഔട്ട് കാണാം. അപ്പോൾ ഈ റെഫ്രിജറൻ്റ് വരുന്നത് ഈ ഷെല്ലിനകത്ത് നിന്ന് ആദ്യം നിറഞ്ഞു നിൽക്കും. റെഫ്രിജറൻ്റ് വരുന്നത് എങ്ങനെയാണ്? വേപ്പർ ഫോമിലാണ് വരുന്നത്. അപ്പോൾ വേപ്പർ ഫോമിൽ വരുന്ന റെഫ്രിജറൻ്റ് ആ കണ്ടെയ്നറിനകത്ത് മുഴുവനായിട്ട് നിറഞ്ഞു വെക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കൂളൻ്റ് ഈ കോയിലിനകത്തൂടെ കടത്തി വിടുന്ന സമയത്ത് ഈ കോയിലിലുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ തണുത്ത കൂളൻ്റിൽ ഈ റെഫ്രിജറൻ്റ് തട്ടുകയും അങ്ങനെ റെഫ്രിജറൻ്റിലുള്ള ഹീറ്റ് ഈ കൂളൻ്റിലേക്ക് എത്തുകയും ചെയ്യുന്നു. അങ്ങനെ എന്ത് ചെയ്യും? ഈ കൂളൻ്റ് ഹീറ്റാവും, അത് പുറത്തേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ റെഫ്രിജറൻ്റ് ഈ ഹീറ്റ് റിജക്റ്റ് ചെയ്തുകൊണ്ട് വേപ്പർ സ്റ്റേറ്റിൽ നിന്ന് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറും. അങ്ങനെ ലിക്വിഡ് റെഫ്രിജറൻ്റ് താഴെ അത് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെയും ശ്രദ്ധിക്കുക, ഇവിടെയും ഈ റെഫ്രിജറൻ്റ് ആണ് ഈ ഷെല്ലിനകത്ത് നിൽക്കുന്നതെങ്കിൽ എന്തു ചെയ്യും? ഈ ഷെല്ലിൽ നിന്ന് റെഫ്രിജറൻറ്റിലേക്കും ഷെല്ലിൽ നിന്ന് കൂളൻ്റിലേക്കും അതേപോലെ തന്നെ ഔട്ടർ അറ്റ്മോസ്ഫിയറിലേക്കും ഹീറ്റ് റിജക്ഷനുള്ള ധാരാളം സാധ്യതകൾ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ദീസ് കണ്ടൻസേഴ്സ് ആർ യൂസ്ഡ് ഇൻ സിസ്റ്റംസ് അപ് ടു 50 ton capacity. The water flows through multiple coils which may have
fins to increase heat transfer coefficient. അപ്പോൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കോയിലിൽ വേണമെങ്കിൽ ഫിൻസ് ഉണ്ടായിരിക്കാം, ഫിൻസ് വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ കൂടുതൽ heat transfer ലഭിക്കും. The refrigerant flows through the shell. In smaller capacity condensers, refrigerant flows through the coils while water flows through the shell. Figure shows a shell and coil type condenser. അപ്പോൾ അതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് സ്മോളർ കപ്പാസിറ്റി കണ്ടൻസേഴ്സിലാണെങ്കിൽ റെഫ്രിജറൻറ്റ് വേണമെങ്കിൽ കോയിലിലൂടെ പോവാം. അപ്പോൾ എന്താണ് ഈ റെഫ്രിജറൻറ്റ് കോയിലിലൂടെ പോകുന്നത്? റെഫ്രിജറൻറ്റ് കോയിലിലൂടെ പോകുന്നത് സ്മോളർ കപ്പാസിറ്റി പ്ലാന്റിൽ ഇങ്ങനത്തെ കോയിൽ ഷെൽ ആൻഡ് കോയിൽ ടൈപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കോയിലിനകത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, റെഫ്രിജറൻറ്റിനെ പാസ് ചെയ്യിപ്പിക്കാം എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് വളരെ സ്മോളർ കപ്പാസിറ്റി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അവിടെ എന്തായിരിക്കും, റെഫ്രിജറൻറ്റിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ റെഫ്രിജറൻറ്റ് ഉള്ളിലുള്ള ട്യൂബിലൂടെ പാസ് ചെയ്യാം വേണമെങ്കിൽ എന്നാണ് പറയുന്നത്. അടുത്ത് ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ്. ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ് ഇത് നിങ്ങൾക്ക് ഒരുപക്ഷെ പരിചയമുള്ളതായിരിക്കാം. ഇപ്പോൾ ഷെൽ ആൻഡ് ട്യൂബ് നമ്മൾ പവർ പ്ലാന്റ് എഞ്ചിനീയറിങ്ങിൽ ഷെൽ ആൻഡ് ട്യൂബിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയും പലതരത്തിലുള്ള കണ്ടൻസേഴ്സിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ അതേപോലെയുള്ള ഒരു കണ്ടൻസറാണ് ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ്. ഇപ്പോൾ ഇവിടെ എന്താണുള്ളത്, ഇവിടെ ഒരു ഷെല്ലുണ്ട്, അതേപോലെ തന്നെ കുറേ ട്യൂബ്സ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ വലിയൊരു ഷെൽ ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ ആയിട്ടുള്ളൊരു ഔട്ടർ കവറ്, അതിനകത്ത് കുറേ ട്യൂബുകൾ, കൂളൻ്റ് ട്യൂബ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നത് കാണാം നിങ്ങൾക്ക്, കൂളൻ്റ് ട്യൂബ്സ്. അപ്പോൾ ഇങ്ങനെ കുറേ കൂളൻ്റ് ട്യൂബ്സ് ഈ നീളത്തിൽ ഈ ലെങ്ത്തിൽ കാണുന്നതെല്ലാം കൂളൻ്റ് ട്യൂബ്സാണ്. ഇതെല്ലാം കൂളൻ്റ് ട്യൂബ്സാണ്. ഇതിൻ്റെ പുറത്ത് ഏറ്റവും പുറമായിട്ട് എന്താണ്, ഒരു ഔട്ടർ കവറുണ്ട്. ഏറ്റവും പുറമെ ഒരു ഔട്ടർ കവറുണ്ട്. അതേപോലെ ഈ ഇതിൻ്റെ ഒരു ഭാഗം ഇവിടെ ഒരു ഈ പുറത്തുള്ള കവറിൻ്റെ ഒരു ഭാഗത്ത് ഒരു ചെറിയ ഓപ്പണിംഗ് ഉണ്ട്. അവിടെ റെഫ്രിജറൻറ്റ് ഇൻ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കാണാം. റെഫ്രിജറൻറ്റ് ഇൻ ഈ ഔട്ടർ കവറിലാണ് ഈ പറഞ്ഞ ഭാഗമുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇവിടെ റെഫ്രിജറൻറ്റ് ഔട്ട് എന്ന് പറയുന്നൊരു ഭാഗം കാണാം. അതേപോലെ ഇവിടെ കൂളൻ്റ് ഇൻ എന്ന് പറഞ്ഞിട്ടൊരു ഇവിടെ ഒരു ഭാഗം കാണാം. അതേപോലെ കൂളൻ്റ് ഔട്ട് എന്ന് പറയുന്നൊരു ഭാഗം കാണാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇടയിലൊരു ഒരു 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 ഡിവൈഡിങ് വാള് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലേറ്റ് കാണാം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റെഫ്രിജറൻറ്റ് ഇൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തു കൂടെ വേപ്പർ റെഫ്രിജറൻറ്റ് ഈ ഷെല്ലിനകത്തേക്ക് കിടക്കും. ഈ ഷെല്ലിനകത്തേക്ക് കിടക്കുമ്പോൾ ഈ ഭാഗത്ത് മുഴുവൻ എന്ത് ചെയ്യും, ഈ പറയുന്ന വേപ്പർ റെഫ്രിജറൻറ്റ് നിറഞ്ഞു നിൽക്കും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, ഈ വേപ്പർ റെഫ്രിജറൻറ്റിന് ഈ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താ, ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലേറ്റ് കാരണം ഇതിന് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ സൈഡിലേക്കും പോകാൻ പറ്റില്ല, ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബ് നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് ഈ ഏരിയ മുഴുവനായിട്ട് വേപ്പർ റെഫ്രിജറൻറ്റ് വന്ന് നിറഞ്ഞു നിൽക്കും. ഓക്കെ, അപ്പോൾ ആ സമയത്താണ് ഇതുവഴി കൂളിംഗ് വാട്ടർ ഇതിനകത്തേക്ക് കടത്തി വിടുന്നത്. അപ്പോൾ കൂളിംഗ് വാട്ടർ ഒന്നും ആദ്യം ഈ പറയുന്ന ഒരു ഭാഗത്തെത്തും. ഇതിനിങ്ങോട്ടോ ഒന്നും പോകാൻ പറ്റില്ല, കാരണം ഇവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കൂളിംഗ് വാട്ടർ നേരെ ഈ ഭാഗത്ത് നിന്ന് ഈ ട്യൂബ് വഴി കടന്ന് ഇവിടെ എത്തും. ഇവിടെ എത്തുന്ന സമയത്ത് ഇതിന് വേറെ എങ്ങോട്ടും പോകാൻ വഴിയില്ല. ഇത് നേരെ എന്ത് ചെയ്യും, ഈ ട്യൂബ് വഴി വീണ്ടും ഇങ്ങനെ സഞ്ചരിക്കും. ഇങ്ങനെ സഞ്ചരിച്ച് ഇവിടെ എത്തി ഈ ഒരു സ്പേസിലെത്തും. ഇവിടെ നിറയുന്ന സമയത്ത് ഈ കൂളൻ്റ് പുറത്തേക്ക് പോകും. അതേസമയം റെഫ്രിജറൻറ്റ് നോക്കുക, റെഫ്രിജറൻറ്റ് ഇവിടുന്ന് വരുന്ന റെഫ്രിജറൻറ്റ്, ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന റെഫ്രിജറൻറ്റ് ഇതിലുള്ള ഈ പൈപ്പിലൂടെ പോകുന്ന കൂളൻ്റുമായിട്ട് അല്ലെങ്കിൽ ഈ പൈപ്പുമായിട്ട്, തണുത്ത കൂളൻ്റ് കടന്നു പോകുന്ന പൈപ്പുമായിട്ട് കോൺടാക്റ്റ് വരുന്ന സമയത്ത് ഈ റെഫ്രിജറൻറ്റ് കണ്ടൻസ് ചെയ്യും. അങ്ങനെ കണ്ടൻസ് ചെയ്ത റെഫ്രിജറൻറ്റ് നേരെ ഇതുവഴി പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഈ റെഫ്രിജറൻറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് ഈ കാണിച്ചിരിക്കുന്ന ഭാഗത്ത് എന്താ ഉണ്ടാവുക, റെഫ്രിജറൻറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഉണ്ടാവുന്നത് ലിക്വിഡ് റെഫ്രിജറൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ് റെഫ്രിജറൻറ്റ്. ഇവിടെ താഴത്തെ ചിത്രത്തിന് താഴെ ഇതിൻ്റെ എ 2 പാസ് ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ് കണ്ടൻസർ. 2 പാസ് എന്ന് പറയാൻ കാര്യം എന്താ, ആദ്യം ഒരു ഡയറക്ഷനിൽ പോകുന്നു, പിന്നെ വേറെ ഡയറക്ഷനിൽ പോകുന്നു. ആ ട്യൂബുകൾ 2 ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതായിട്ട് മുകളിൽ താഴെ 3 ട്യൂബും മുകളിൽ 3 ട്യൂബാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 2 പാസ് എന്ന് പറയുന്നത്. ഓക്കെ, ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ് കണ്ടൻസർ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പ്, ദിസ് ഈസ് ദ മോസ്റ്റ് കോമൺ ടൈപ്പ് ഓഫ് കണ്ടൻസർ യൂസ്ഡ് ഇൻ സിസ്റ്റംസ് ഫ്രം 210 to hundreds of ton capacity. In these condensers, refrigerant flows through the shell while water flows through the tubes in single to 4 passes. അപ്പോൾ
നമ്മളിവിടെ കണ്ടത് ഒരു 2 പാസ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം വലത്തോട്ട് പോകുന്നു, പിന്നെ ഇടത്തോട്ട് പോകുന്നു, അങ്ങനെ 2 പാസ്സാണ് കണ്ടത്. അപ്പോൾ അതല്ലാതെ വീണ്ടും ഒരു തവണയും കൂടിയും ഒരു ഡയറക്ഷനിൽ അല്ലെങ്കിൽ 2 ഡയറക്ഷനിലൊക്കെ സിംഗിൾ ടു 4 പാസസ് വരെ ഉണ്ടാവാമെന്നാണ് പറയുന്നത്. The condensed refrigerant collects at the bottom of the shell. The coldest water contacts the liquid refrigerant so that some subcooling can also be obtained. The liquid refrigerant is drained from the bottom to the receiver. അപ്പോൾ ഇതിൻ്റെ കണ്ടൻസ്ഡ് റെഫ്രിജറൻറ്റ് ഇതിൻ്റെ ബോട്ടം അല്ലെങ്കിൽ ഷെല്ലിൻ്റെ ബോട്ടത്തിലാണ് വരുന്നത് എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇതിൻ്റെ നമ്മൾ നേരത്തെ ചിത്രത്തിൽ കണ്ടു ഈ കൂളിംഗ് വാട്ടർ വരുന്നത് എവിടെയാണ്? കൂളിംഗ് വാട്ടർ വരുന്നതും ബോട്ടം സൈഡിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ലിക്വിഡ് റെഫ്രിജറൻ്റ് ആവുന്നതും ഇതിൻ്റെ താഴ്ഭാഗത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ചിത്രത്തിൽ നോക്കുക, ഇവിടെ ഈ ഒരു താഴ്ഭാഗത്ത് ഈ ഭാഗത്തു കൂടെയാണ് കോൾഡ് വാട്ടർ വരുന്നത്. ഏറ്റവും കോൾഡ് ആയിട്ടുള്ള ഇവിടെ ആയിരിക്കും. ഇതുവഴി കടന്നുപോയി ഇതുവഴി തിരിച്ച് ഈ ഒരു ഭാഗത്ത് ഈ മുകളിലെ ലൈനിലേക്ക് എത്തുന്ന സമയത്ത് ഈ കോൾഡ് വാട്ടർ കുറച്ച് ചൂടായിട്ടുണ്ടാകും. കാരണം എന്താ? ഇതിനകത്തുള്ള റെഫ്രിജറൻ്റ് ഹീറ്റ് അബ്സോർബ് ചെയ്ത് അത് കുറച്ചൊരു ഹോട്ട് കണ്ടീഷനിലേക്ക് മാറിയിട്ടുണ്ടാവും. പക്ഷേ ഈ താഴത്തുള്ള ട്യൂബുകളിൽ സാധാരണ ഈ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് എന്താ വരിക? ഈ ഭാഗത്തൊക്കെ വരുന്നത് കൂടുതലും വളരെ ഫ്രഷായി വരുന്ന വാട്ടറാണ് അല്ലേ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി കോൾഡസ്റ്റാണ്. കോൾഡസ്റ്റ് കൂളിംഗ് വാട്ടർ ഇവിടെയാണ് ഉണ്ടാവുക അല്ലേ. കോൾഡസ്റ്റ് വാട്ടർ ഈ ഭാഗത്താണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ തന്നെയാണ് നോക്കുക, ഈ ഷെല്ലിനകത്ത് റെഫ്രിജറൻറ്റ് കണ്ടൻസ് ചെയ്യുന്ന സമയത്ത് ഈ താഴ്ഭാഗത്താണ് ഈ റെഫ്രിജറൻ്റ് എല്ലാം വന്ന് നിൽക്കുക. കാരണം ലിക്വിഡ് ആവുന്ന സമയത്ത് പിന്നെ ഇതിനെ ഈ ഭാഗത്തൊന്നും നിൽക്കാൻ പറ്റില്ല, നേരെ താഴ്ഭാഗത്ത് വന്ന് അതവിടെ നിൽക്കും. ഇങ്ങനെ താഴ്ഭാഗത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ നല്ല തണുത്ത കൂളിംഗ് വാട്ടറുമായിട്ട് കോണ്ടാക്റ്റ് വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ആൾറെഡി തണുത്ത് ലിക്വിഡായിരിക്കുന്ന ഈ റെഫ്രിജറൻറ്റ് ഈ കോൾഡായിട്ടുള്ള കൂളിംഗ് വാട്ടറുമായിട്ട് കോണ്ടാക്റ്റ് വരുന്ന സമയത്ത് അതിന് സബ് കൂളിംഗ് നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതാണിപ്പോൾ നമ്മൾ നേരത്തെ വായിച്ചത്. സബ് കൂളിംഗ് എന്താണ്? സബ് കൂളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സബ് കൂളിംഗ് ഈ വേപ്പർ ജസ്റ്റ് കണ്ടൻസ് ചെയ്ത് ലിക്വിഡായിട്ട് മാറുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. അതിനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ, ആ ലിക്വിഡായിട്ട് മാറുന്ന സമയത്ത് ടെമ്പറേച്ചർ ചേഞ്ച് ഉണ്ടാവില്ല. വേപ്പറിൻ്റെ ടെമ്പറേച്ചർ എത്രയാണോ അത് തന്നെയായിരിക്കും ആ കണ്ടൻസ് ചെയ്ത ഫോമിലുള്ള ലിക്വിഡിൻ്റെ ടെമ്പറേച്ചർ ഉണ്ടാവുക. പക്ഷേ നമ്മൾ സബ് കൂളിംഗ് എന്ന് പറയുമ്പോൾ വീണ്ടും ആ കണ്ടൻസറിൻ്റെ ടെമ്പറേച്ചർ കുറയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ പേപ്പറിൽ നിന്ന് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുന്ന സമയത്ത് ടെമ്പറേച്ചർ ചേഞ്ച് ആവുന്നില്ല, അതേസമയം ഹീറ്റ് റിജക്റ്റ് ആവുന്നുണ്ട്. നിങ്ങൾ ലേറ്റൻറ്റ് ഹീറ്റ് എന്നുള്ള കൺസെപ്റ്റൊക്കെ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടൻസേഷൻ നടക്കുന്ന സമയത്ത് ടെമ്പറേച്ചർ ഉള്ളതിനേക്കാൾ വീണ്ടും ടെമ്പറേച്ചർ കുറയുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ സബ് കൂളിംഗ് എന്ന് പറയാം. ഇപ്പോൾ ഇവിടെ ഈ കണ്ടൻസറിൽ അങ്ങനെ സബ് കൂളിംഗ് നടക്കാം എന്നാണ് പറയുന്നത്. കാരണം എന്താ? ആൾറെഡി ലിക്വിഡ് ഫോമിലായ ഈ റെഫ്രിജറൻറ്റ് ഈ ഫ്രഷായിട്ട് വരുന്ന കൂളൻ്റായിട്ട് കോണ്ടാക്റ്റ് വരുന്നതുകൊണ്ട് സബ് കൂളിംഗ് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഇത്രയാണ് ഷെൽ ആൻഡ് ട്യൂബ് ടൈപ്പിനെ കുറിച്ച് പറയാനുള്ളത്. There might be a vent connecting the receiver to the condenser for smooth drainage of liquid refrigerant. The shell also acts as a receiver. Further, the refrigerant also rejects heat to the surroundings from the shell. The most common type is horizontal shell type. A schematic diagram of horizontal shell and tube type condenser is shown in figure. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ? റിസീവറായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വെൻറ്റ് ഇതിലുണ്ടാവാം ഫോർ സ്മൂത്ത് ഡ്രെയിനേജ് ഓഫ് ലിക്വിഡ് റെഫ്രിജറൻറ്റ്. അതേപോലെ ദ ഷെൽ ഓൾസോ ആക്ട്സ് ആസ് റിസീവർ. അപ്പോൾ റിസീവർ എന്ന് പറയുന്നത് എന്താ? ഈ ലിക്വിഡ് റെഫ്രിജറൻറ്റ് സ്റ്റോർ ചെയ്യുന്നൊരു ഭാഗം. അപ്പോൾ അങ്ങനെയുള്ളൊരു നമുക്ക് ഒന്നുകിൽ ഈ ഷെല്ലിനെ തന്നെ ഒരു റിസീവറായിട്ട് മാറ്റാം, അതല്ലെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് റിസീവറിലേക്കുള്ള ഒരു ഡ്രെയിനേജ് ഒരു വെൻ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫർദർ ദ റെഫ്രിജറൻറ്റ് ഓൾസോ റിജക്ട്സ് ഹീറ്റ് ടു ദ സറൗണ്ടിങ്സ് ഫ്രം ദ ഷെൽ. അപ്പോൾ ഈ ഷെല്ലിൽ നിന്ന് ഈ റെഫ്രിജറൻറ്റ് നേരിട്ട് അന്തരീക്ഷത്തിലേക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയറിലേക്ക് ഹീറ്റ് റിജക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ കൂളൻറ്റിലേക്കും ഹീറ്റ് റിജക്റ്റ് ചെയ്യാം. അതേപോലെ ഇത് നമ്മൾ ഇപ്പോൾ ചിത്രത്തിൽ കണ്ടത് ഒരു ഹൊറിസോണ്ടൽ ഷെൽ ടൈപ്പ് കണ്ടൻസറാണ്. അപ്പോൾ ഇതല്ലാതെ വെർട്ടിക്കൽ ടൈപ്പിലുള്ള കണ്ടൻസറും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്
കണ്ടൻസേഴ്സിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇപ്പോൾ കണ്ടൻസേഴ്സിനെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് എയർ കൂൾഡ്, വാട്ടർ കൂൾഡ്, അങ്ങനെ 1-2 തരത്തിൽ പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതല്ലാത്ത പലതരത്തിലുള്ള കണ്ടൻസേഴ്സ് ഒരുപക്ഷെ നിങ്ങൾ വായിക്കുന്നുണ്ടാവാം. പക്ഷേ അത് നമുക്ക് സിലബസിൽ അത് ഇല്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല എന്നുള്ളതാണ്. സിലബസിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതല്ലാത്ത പലതരത്തിലുള്ള അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള കണ്ടൻസേഴ്സിന് ഒരുപക്ഷെ നിങ്ങൾ വേറെ പുസ്തകങ്ങളോ ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഒരുപക്ഷെ വായിച്ചേക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് എയർ കൂൾഡ്, അതേപോലെ വാട്ടർ കൂൾഡ്. എയർ കൂൾഡിൽ തന്നെ നാച്ചുറൽ, അതേപോലെ ഫോഴ്സ്ഡ് കൺവെക്ഷൻ ആൻഡ് നാച്ചുറൽ കൺവെക്ഷൻ, അങ്ങനെ 2 തരത്തിലുള്ളതും. വാട്ടർ കൂൾഡിൽ ട്യൂബ് ആൻഡ് ട്യൂബ്, ഷെൽ ആൻഡ് കോയിൽ, അതേപോലെ ഷെൽ ആൻഡ് ട്യൂബ്, ഇങ്ങനെയുള്ള 2-3 തരത്തിലുള്ളതാണ് നമ്മൾ കണ്ടൻസേഴ്സിനെ കുറിച്ച് പഠിച്ചത്. അപ്പോൾ ഇനി കണ്ടൻസർ കഴിഞ്ഞാൽ അടുത്തത് പഠിക്കാനുള്ളത് എക്സ്പാൻഷൻ ഡിവൈസസ് ആണ്. അപ്പോൾ ആദ്യം നമ്മൾ പഠിച്ച കംപ്രസറിൽ വെച്ച് കംപ്രസ് ചെയ്യപ്പെടുന്ന വേപ്പർ റെഫ്രിജറൻറ്റ് നേരെ പോകുന്നത് കണ്ടൻസറിലേക്കാണ്. കണ്ടൻസറിൽ വെച്ച് ഈ വേപ്പർ റെഫ്രിജറൻറ്റ് ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറുന്നു, കുറേ ഹീറ്റൊക്കെ റിജക്റ്റ് ചെയ്തിട്ട്. ഈ ലിക്വിഡ് സ്റ്റേറ്റിലേക്ക് മാറിയ റെഫ്രിജറൻറ്റ് അടുത്തത് പോകുന്നത് എവിടേക്കാണ്? അടുത്ത് പോകുന്നത് എക്സ്പാൻഷൻ ഡിവൈസിലേക്കാണ്. എക്സ്പാൻഷൻ ഡിവൈസിൽ സംഭവിക്കുന്നത് ഈ പറയുന്ന ഈ കണ്ടൻസറിൽ നിന്ന് പോകുന്ന ഹൈ പ്രഷർ ലിക്വിഡ് റെഫ്രിജറൻറ്റിൻ്റെ പ്രഷർ കുറഞ്ഞ് അതൊരു ലോ പ്രഷർ സ്റ്റേറ്റിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ പേര് തന്നെ വന്നത്, എക്സ്പാൻഷൻ ഡിവൈസ് എന്നുള്ള പേര് വന്നത്. കാരണം അതിൻ്റെ പ്രഷർ കുറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. അപ്പോൾ അവിടെ എന്താണ്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള എക്സ്പാൻഷൻ ഡിവൈസുകളുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എക്സ്പാൻഷൻ ഡിവൈസസിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നത് ഈ കണ്ടൻസേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കണ്ടൻസർ വരുന്ന പരീക്ഷയ്ക്ക് ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ ഒരുപക്ഷെ വരയ്ക്കാൻ ചോദിക്കാം. ഈ ഷെൽ ആൻഡ് കോയിൽ, അല്ലെങ്കിൽ ഷെൽ ആൻഡ് ട്യൂബ്, അതല്ലെങ്കിൽ ട്യൂബ് ആൻഡ് ട്യൂബ് ഒക്കെ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ചിത്രങ്ങൾ മസ്റ്റാണ്. ചിത്രങ്ങൾ വൃത്തിയായിട്ട് വരച്ചു വയ്ക്കാം. നിങ്ങൾ അതേപോലെ ആദ്യം കാണിച്ച ഈ ഫോഴ്സ്ഡ് കൺവെക്ഷനും അതേപോലെ നാച്ചുറൽ കൺവെക്ഷനും തരത്തിലുള്ള ചിത്രങ്ങൾ ചോദിച്ചോളുന്നില്ല. ഇൻ കേസ് ചോദിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളങ്ങനെ ഒരു കോയിൽ വരച്ച് ജസ്റ്റ് ഒരു ഫാനിൻ്റെ ചിത്രം വരച്ച് വെച്ചാൽ തന്നെ ധാരാളമാണ്. ഫോഴ്സ്ഡ് കൺവെക്ഷൻ, നാച്ചുറൽ കൺവെക്ഷൻ ആണെങ്കിൽ ജസ്റ്റ് ഒരു കോയിൽ വരച്ച് വയ്ക്കാം. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. അതങ്ങനെ നിങ്ങളിപ്പോൾ ഫോട്ടോ കണ്ട പോലത്തെ ചിത്രങ്ങൾ പലപ്പോഴും വരയ്ക്കാനായിട്ട് ചോദിക്കാൻ സാധ്യത കുറവാണ്. ഇനി അഥവാ ചോദിച്ചാൽ തന്നെ ഒരു ഫാനും ഒരു കോയിലും വരച്ച് വയ്ക്കുക, ഫോഴ്സ്ഡ് കൺവെക്ഷൻ എന്നുള്ളത്. നാച്ചുറൽ കൺവെക്ഷൻ ആകുമ്പോൾ ജസ്റ്റ് ഒരു കോയിൽ മാത്രം വരച്ച് വെച്ചിട്ട് പറയാം ഇത് നാച്ചുറൽ എയർ ഫ്ലോ കൊണ്ട് ആണ് ഇതിൽ കണ്ടൻസേഷൻ നടക്കുന്നത് പറയാം. ഫോഴ്സ്ഡ് കൺവെക്ഷൻ ആണെങ്കിൽ ഈ ഫാനിൻ്റെ ഹെൽപ്പോടുകൂടി കുറേ എയർ ഇതിനകത്തേക്ക് ബ്ലോ ചെയ്യും. അങ്ങനെയാണ് നമുക്ക് കുറച്ചുകൂടി കൂടിയ റേറ്റിലുള്ള ഉയർന്ന ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ഇത്രയും കാര്യങ്ങളുള്ളൂ. അതാണ് ആ ചിത്രം വരയ്ക്കാൻ പറയുകയാണെങ്കിൽ അങ്ങനെ വരച്ചാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഭംഗിയായിട്ട് കാണാം. അതേപോലെ അതിൻ്റെ നോട്ട്സും ആവശ്യമായിട്ടുള്ള ചിത്രങ്ങളുമൊക്കെ കൃത്യമായിട്ട് തയ്യാറാക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എക്സ്പാൻഷൻ ഡിവൈസസ് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ.